മാരുതി സുസുക്കി ആൾട്ടോ 800 2012 മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എ സി സെക്കൻഡ് സ്പീഡ് തേർഡ് സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് വേണ്ട സെക്കൻഡ് സ്പീഡ് അതുപോലെ തേർഡ് സ്പീഡിലൊക്കെ ഇടുമ്പോൾ ഫോർത്ത് സ്പീഡ് ഈ സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് സൗണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്ലോർ മോട്ടറിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര സൗണ്ട് കേട്ടോ. ഇവിടെ കറക്റ്റ് വെച്ചില്ല ഭയങ്കരമായിട്ട് ഒരു മില്ലിലെ സൗണ്ടൊക്കെ നമ്മൾ അരി പൊടിക്കുന്ന മില്ലിയുടെ സൗണ്ടൊക്കെ പോലെ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബ്ലോർ അയച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അവസ്ഥ നോക്കി പുറമേ നിന്നുള്ള എലി ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മിക്കവാറും എ സി ഫിൽറ്ററിൻ്റെ ഒരു പീസൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് വരുന്ന കശുവണ്ടി ഇതൊക്കെ മിക്കവാറും എലി കൊണ്ടുവച്ചതായിരിക്കും. കാരണം ഇത്രയും സാധനങ്ങൾ അതിൻ്റെ അകത്തൂടെ വരാനുള്ള സാധ്യതയില്ല. ഇതാ അതിൻ്റെ ഉള്ളിൽ കശുവണ്ടിയാണ് കിട്ടിയത്. ഫിൽറ്റർ നമ്മൾ അയച്ചെടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ ഉണ്ടാ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ എ സി ഫിൽറ്റർ മൊത്തം ബ്ലോക്കാണ്. ഇതിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഫുള്ള് ചളിയും കച്ചറയും കുടുങ്ങിയിട്ട്. മെയിനായിട്ട് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഇതൊക്കെ ഉണ്ട്. എലി കറണ്ടിട്ട് എ സി ഫിൽറ്ററൊക്കെ എലി കറണ്ടിട്ടുണ്ട്. ബ്ലോർ ക്ലീൻ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബ്ലോർ വേണം നമുക്ക് ജസ്റ്റ് ഇവിടെ ഈ ഒരു കവർ വരുന്ന ഭാഗത്ത് ജസ്റ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യാം. കണ്ട എ സി ഫിൽറ്റർ പുതിയ മാറ്റിയ ഒറിജിനൽ സാധനം കണ്ട. ഇതിൻ്റെ സുസുക്കിയുടെ ഒറിജിനൽ സാധനം ആൾട്ടോ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് സൂട്ടായിട്ട് വരുന്ന സാധനമാണ്. ശേഷം എ സി ഇട്ടുണ്ട. എ സി ഇട്ട് ഫസ്റ്റ് സ്പീഡ് സെക്കൻഡ് സ്പീഡ് തേർഡ് ഫോർത്ത് കണ്ട നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്. സൗണ്ട് നല്ല സ്മൂത്ത് സൗണ്ടാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട് കേട്ടോ. ഓരോ സ്പീഡിലും നല്ല സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട്. ബ്ലോവർ